ഫുള്ളി CNC. ഇപ്പോൾ നാലാമതായി ഞാൻ പറഞ്ഞ CNC മെഷീനാണ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ HPB എന്നൊന്ന് കണ്ടു. ആ HPBയിൽ ഇൻഡക്ഷൻ മോട്ടറാണെന്ന് പറഞ്ഞു. മേലെയും താഴെയും പോയിട്ട് വരാൻ ഉപയോഗിക്കുന്നത് ഇൻഡക്ഷൻ മോട്ടറാണെന്നും അതിനുശേഷം അതിൻ്റെ ബാഗേജ് മൂവ് ആവുമെന്നും പറഞ്ഞു. അടുത്ത മോഡലിൽ HPBS എന്ന് പറഞ്ഞു. അത് സെർവോ ടൈപ്പാണെന്ന് പറഞ്ഞു. അതിൽ എക്സും വൈയും സെർവോ മോട്ടറാണെന്ന് പറഞ്ഞു. മൂന്നാമതായി നമ്മൾ കണ്ട മിഷൻ എൻട്രി ലെവൽ CNC എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ Y1 ഉണ്ട്, Y2 ഉണ്ട്, മോട്ടറൈസ്ഡ് ക്രൗണിംഗ് ആണെന്ന് പറഞ്ഞു. ഇപ്പം നാലാമത് നമ്മൾ കാണുന്ന മിഷൻ എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് സെർവോ. ഇതിൽ മെയിൻ മോട്ടർ സെർവോ ആണ്, ബാഗേജ് സെർവോ ആണ്, എക്സും സെർവോ, Y ആക്സിസ് സെർവോ, പ്രൊപ്പോർഷണൽ വാൾവ്. ഇതെല്ലാത്തിനും ഉപരിയായിട്ട് ഹൈഡ്രോളിക് ക്രൗണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞ എല്ലാ മെഷീനും GMT ആണെങ്കിൽ ഈ CNC എന്ന് പറഞ്ഞു വരുന്നത് യാങ്ലി ആയിട്ട് ഇവിടെ മാറുന്നു. അപ്പോൾ ഇതിലെന്താ എത്ര സ്പെഷ്യാലിറ്റി അങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇതുവരെ കണ്ട മെഷീനൊക്കെ 80 mm അപ്രോച്ച് സ്പീഡ്, 110 mm അപ്രോച്ച് സ്പീഡ്, 125 mm അപ്രോച്ച് സ്പീഡാണ്. ഇതൊക്കെ അങ്ങനെ ഡബിളാണ്. 200 mm, 16 mm, 200 mm എന്നാണ് ഉള്ളത്. ഇതുവരെ നമ്മൾ കണ്ട എല്ലാ മെഷീനും മോട്ടർ എപ്പോഴും റണ്ണായിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഷീറ്റ് കൊണ്ടുപോകും, ഷീറ്റ് അവിടെ നിന്ന് കൊണ്ടുവന്ന് ബെൻഡ് ചെയ്യും, എപ്പോൾ പെഡലിടണോ അപ്പോൾ റാം കയറി ഇറങ്ങും. പക്ഷേ ഈ സമയം അത്രയും ഈ മോട്ടർ ഓടിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുക. ഈ മെഷീനിൽ അങ്ങനെയല്ല. എപ്പോൾ നമ്മൾ ഷീറ്റ് കൊണ്ടുവരണോ, എപ്പോൾ ഷീറ്റ് അവിടെ വെക്കണോ, ആ വെച്ച് പെഡൽ ചെയ്യുന്ന സമയത്ത് മാത്രമേ മോട്ടറേ റണ്ണാവുള്ളൂ. അപ്പോൾ ഇന്ന് നിങ്ങളൊരു 25 ബെൻഡേ ചെയ്തിട്ടുള്ളൂ, 50 ബെൻഡേ ചെയ്തിട്ടുള്ളൂ പറഞ്ഞാൽ അതിൻ്റെ പവർ മാത്രമേ എടുക്കുള്ളൂ. സോ നമ്മുടെ ടോട്ടൽ യൂണിറ്റിൽ നമുക്ക് ആകെ കൂടെ കിട്ടാൻ പോണത് 40% സേവിങ്സ് ആണ് ഇതിൽ നിന്ന് കിട്ടുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് സെർവോ ഡ്രൈവിൻ്റെ കംപ്ലീറ്റ് പാനൽ. എല്ലാത്തിലും പറഞ്ഞ മാതിരി സ്നൈഡർ ഇലക്ട്രിക്കൽ തന്നെയാണെങ്കിലും ഇതിൽ മെയിനായിട്ട് എസ്റ്റൻ്റെ സെർവോ ഡ്രൈവാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് മെയിൻ ഡ്രൈവ്. അതിന്ന് പോണ ഓരോ ആക്സിസിലേക്ക് പോകുന്ന ഡ്രൈവാണ് ഇവിടെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ സ്പീഡ് എന്താണെന്നും ഫീഡ് എന്താണെന്നും അക്യുറസി എന്താണെന്നും ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രാവശ്യം ഇത് കംപ്ലീറ്റ് ആയിട്ട് നോക്കൂ. ഈ ടൂള് മുതൽ കൊണ്ട് ഈ C-ഫ്രെയിം ചെയ്യുന്നവരെയാണ് നമ്മൾ ത്രോട്ട് എന്ന് പറയാറുള്ളത്. പൊതുവെ എല്ലാത്തിലും ഇതുവരയ്ക്ക് 320 mm ത്രോട്ടേക്ക് തരുള്ളൂ. പക്ഷേ നമ്മുടെ മെഷീനിൽ 400 mm ത്രോട്ട് വരെ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 3200 mm ജോബിൽ 400 mm ഇടിക്കുന്ന വരയ്ക്കും ഉള്ള പോലെ ഫസ്റ്റ് സെറ്റ്, തേർഡ് സെറ്റ് ബെൻഡിങ് എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. മറ്റുള്ള മോഡലിൽ പറഞ്ഞ മാതിരി തന്നെ ഒന്നിന് 4 ഫിംഗർ കൊടുത്തിട്ടുണ്ട്. ആ 4 ഫിംഗർ LMK ഡിവൈസിൽ ഇരുത്തിയിട്ടുണ്ട്. അതേ സിസ്റ്റം തന്നെയാണ് ഇതിലും ഫോളോ ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഹൈഡ്രോളിക് ടാങ്ക് ചെറുതായി കഴിഞ്ഞു, ഇവിടെ റെക്സോഴ്സിൻ്റെ വാൾവ് ആയി കഴിഞ്ഞു, എല്ലാം നമ്മളുടെ മോട്ടോഴ്സും പമ്പും ആയിക്കഴിഞ്ഞു. സോ ഇത്രയും സ്പേസ് നമുക്കിവിടെ ഫ്രീ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് CNC ആയതുകൊണ്ടും സെർവോ ആയതുകൊണ്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇല്ല. നമസ്കാരം.